എല്ലാവർക്കും എൻ്റെ പുതിയ ട്രാവലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഹൈക്കിംഗ് ട്രിപ്പിനാണ് പോകുന്നത്. ബേൺ ഓവർലാൻഡിലുള്ള അക്സാൽപ്പ് എന്ന് പറയുന്ന ഒരു മലയിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ മലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലാണ് ബ്രിയൻസ് ലേക്ക് ഉള്ളത്. അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ലേക്കാണ്. അപ്പോൾ ഈ ഹൈക്കിംഗ് റൂട്ടിൽ നമുക്ക് ആ ലേക്കിൻ്റെ നല്ലൊരു വ്യൂവും കിട്ടും. അതുകൂടാണ്ട് മലയുടെ ഒരു സൈഡിൽ വേറൊരു ചെറിയൊരു ലേക്കും കൂടിയുണ്ട്. അപ്പോൾ അതും ഒരു നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കാണുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ അക്സാൽപ്പിൽ വന്നിരിക്കുകയാണ്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തത് ഞങ്ങൾ നേരത്തെ വന്ന കാരണം അധികം ആൾക്കാരൊന്നുമില്ല. ഇനിയിപ്പോഴത്തൊക്കെ ഞങ്ങൾ മുപ്പത്തൊക്കെ മല കയറാൻ പോവുകയാണ്. ഇത് വിൻ്റർ ടൈമിൽ ഇവിടെ സ്കീയിങ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ കാണുന്നത് മേളിലേക്ക് പോകാനുള്ള കേബിൾ കാറാണ്. ഇപ്പോൾ ഇതൊക്കെ ക്ലോസ്ഡാണ്, നമ്മൾ നടന്നു തന്നെ കാരണമല്ല. വാലിയിലേക്ക് നല്ലൊരു വ്യൂ ഉണ്ട്. ഈ വാലിയുടെ ഇടയ്ക്കായിട്ട് വരും ബ്രിയൻസ് ലേക്ക്. അപ്പോൾ അത് നമ്മൾ കുറച്ചുകൂടി മേളിലേക്ക് പോയി കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അത് ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാം. ഇവിടെയൊക്കെ മഞ്ഞ് വീണ സമയത്ത് ഫുള്ള് മഞ്ഞിന് മൂടി കിടക്കുന്നതാണ്. വളരെ കോസി ആയിട്ടുള്ള ചെറിയൊരു വീട്. രസമായിട്ടുണ്ട്. വീണ്ടും ഒരു ട്രഡീഷണൽ വീട് കാണാം. ഭംഗിയുണ്ട് കാണാൻ. ഞങ്ങളങ്ങനെ മേളിലേക്ക് പോവാണ്. ഇവിടെ എല്ലാം ബർണീസ് സ്റ്റൈലുള്ള ചാലറ്റുകളാണ് കാണുന്നില്ല. ചെറിയൊരു തണുപ്പുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. അതൊക്കെ കൺകനീയമാണ്. ജാക്കറ്റിൻ്റെ ആവശ്യമില്ല. വ്യൂ പിന്നെയും ഭംഗിയായി തുടങ്ങി. കുറേയും കൂടി ഞങ്ങൾ മേളിലേക്ക് വന്നു. ആദ്യം ശരിക്കും തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇന്നൊരു മൂടിക്കെട്ടിയ ദിവസമാണ്. അധികം വെയിലൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ കുഴപ്പമില്ല. നടക്കാനൊക്കെ പറ്റിയ നല്ല കാലാവസ്ഥയാണ്, ചൂടില്ലാത്ത. ഇവിടുന്ന് ലേക്കിലേക്കൊരു നല്ല വ്യൂ ഉണ്ട്. ഒരു സൈഡ് കാണാൻ പറ്റുന്നുള്ളൂ നമുക്ക്, പക്ഷെ എന്നാലും ഓൾറെഡി നല്ല ഭംഗിയാണ്. ഇവിടെ നിന്ന് കാണുമ്പോൾ നല്ല നീല നിറത്തിലുള്ള ബ്രിയൻസ് ലേക്കാണ് കാണുന്നത്. നമ്മൾ നിൽക്കുന്നത് അക്സാൽപ്പ് എന്ന് പറയുന്ന ഒരു മലയുടെ മുകളിലാണ് നിൽക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ വന്ന വഴിക്ക് ഇവിടെ ചെറിയ 2 ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടുന്ന് നല്ലൊരു വ്യൂ ഉണ്ടെന്നുള്ള ഒരു ഹോപ്പിൽ ഞങ്ങൾ പതുക്കെ അങ്ങോട്ട് നീങ്ങുകയാണ്. ശരിക്കും നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. താഴത്തെ വാലിയും അവിടുത്തെ വീടുകളൊക്കെ ഇവിടെ നമുക്ക് കാണാം. നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ നമുക്ക് വാലിയുടെ ഒരു നല്ല വ്യൂ കിട്ടി തുടങ്ങി. ഇപ്പോൾ ഇവിടെ മേളിൽ കാണുന്നത് അക്സാൽപ്പ് എന്ന് പറഞ്ഞ ചെറിയ ഗ്രാമം. അവിടെയാണ് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തത്. താഴെ കാണുന്നത് ബ്രിയൻസ് എന്ന് പറയുന്ന റീജിയനാണത്. ബ്രിയൻസ് ലേക്കും കാണാം നിങ്ങൾക്ക്. അപ്പോൾ നല്ല സൂപ്പർ വ്യൂ ആണ് വാലിയിലേക്ക്. ലേക്ക് നല്ല ബ്ലൂ ആയിട്ട് ഇവിടെ നമുക്ക് കാണാം. നല്ല രസമുള്ള വ്യൂ ആണത്. ശരിക്കും ഞങ്ങൾ മലയുടെ മേളിൽ കയറി. ഇപ്പം ഇത്രയും ഭംഗിയുള്ള വ്യൂ ഒന്നും സാധാരണ സ്വിറ്റ്സർലൻഡിൽ കാശ് കൊടുക്കാണ്ട് കിട്ടാൻ വലിയ പാടാണ്. നമ്മൾ ശരിക്കും കേബിൾ കാർ എടുത്ത് മേളിൽ കയറിയിട്ട് വേണം വ്യൂ ഒക്കെ കാണാനായിട്ട്. പക്ഷേ ഇങ്ങോട്ട് വരാനായിട്ട് അതിൻ്റെ ആവശ്യമില്ല. വണ്ടിയായിട്ട് നമുക്ക് മേളിൽ വരാം. അത് കഴിഞ്ഞിട്ട് നടന്നതെല്ലാം കാണാം. നല്ല സൂപ്പർ വ്യൂ ആണത്. ഞങ്ങൾ ഹിൻഡർബുർഗ് സേയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അതും നല്ല വ്യൂ ഉള്ള ഏരിയ ആണെന്നാണ് പറയണത്. അപ്പോൾ പിള്ളേരും ഫാമിലിയൊക്കെ ആയിട്ട് ഹൈക്കിങ് ചെയ്യാൻ പറ്റിയ റൂട്ടാണത്. അത്ര ബുദ്ധിമുട്ടുള്ള വഴിയൊന്നുമല്ല, നമുക്ക് കയറാവുന്നേ ഉള്ളൂ. അതൊക്കെ പിന്നെ ഞാൻ പറഞ്ഞ പോലെ കേബിൾ കാറൊന്നും എടുക്കേണ്ടാത്ത കാരണം നമുക്ക് കോസ്റ്റ് എഫിഷ്യൻ്റുമാണ് ഒന്ന് നടന്നിട്ട് പോകാനായിട്ട്. നല്ല സ്റ്റീപ്പായിട്ടുള്ളൊരു വാലി കാണാം നമുക്ക് ഇവിടുന്ന്. നല്ല കരം വ്യൂ ആണ് ഇവിടുന്ന്. അടുത്തൊക്കെ കാണാം. സൂപ്പറാണ്. വഴി കുറച്ച് ചെറുതാണ് ഇനി, പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോകുന്ന വഴിയാണ്. നല്ല ചെങ്കുത്തായ മല കാണാം. മുകളിൽ കുറച്ച് കോടമഞ്ഞൊക്കെ ഉണ്ട്. അതുപോലെ
സൈഡ് വ്യൂവും കാണാം. കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട് അവിടെ. എന്നൊക്കെ പോയ കാരണം എല്ലാം മുട്ടയടിച്ച് നിൽക്കുന്ന പോലെയാണ് നിൽക്കുന്നത്. മലയുടെ ഒരു സൈഡൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞങ്ങൾ വീണ്ടും ഹിൻഡർബുർഗർലി സൈഡ് അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴി രസമുള്ള വഴിയാണ്. ഇതൊക്കെ എല്ലാം നടന്ന് താഴത്തേക്ക് ഇറങ്ങണം. പതുക്കെ ഓരോരോ വളവും വളഞ്ഞ് ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് ലേക്കിൻ്റെ വ്യൂ കിട്ടി തുടങ്ങി. നമുക്കവിടെ താഴെ ചെല്ലണം. അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയുള്ള വ്യൂ കിട്ടും നമുക്ക്. ഇവിടെ എനിക്ക് തോന്നുന്നത് കുടിക്കാൻ പറ്റാവുന്ന മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. നല്ല പ്യൂറായിരിക്കും അത്. അതുപോലെ തന്നെ ഇവിടുന്ന് ലേക്കിലേക്കുള്ള നല്ലൊരു വ്യൂവും കിട്ടി തുടങ്ങി. അതൊക്കെ അവിടെ കുറച്ച് പശുക്കളൊക്കെ കിടക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങോട്ട് പോകും. മരത്തിൽ ആളുടെ രൂപമൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. ലേക്കിൻ്റെ ഒരു ഭാഗമാണത്. പശുക്കളെയൊക്കെ അവിടെ മേയാൻ വിട്ടിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ ആയിരുന്നു അധികം ആൾക്കാരൊന്നുമില്ല. പതുക്കെ സൂര്യോളിച്ചമൊക്കെ പോയി തുടങ്ങി. തണുപ്പായി തുടങ്ങി പതുക്കെ ഇവിടെ. അപ്പം അങ്ങനെ നമ്മൾ നടന്ന് ലേക്കിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു ചെറിയ ലേക്ക്. ഇപ്പം ഇരിക്കാനുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് സൈഡിൽ. നമ്മൾ കുറച്ച് നേരം ഇരിക്കാം. മഴയുടെ ഫോർകാസ്റ്റ് ഉണ്ട്, പക്ഷെ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. നല്ല രസമായിട്ടുണ്ട്. നോക്കട്ടെ. ഇപ്പോൾ നമ്മൾ കയറുകയാണ്. ഇപ്പോൾ കയറുന്ന വഴിക്കൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മരത്തിൽ പല മൃഗങ്ങളുടെയൊക്കെ രൂപങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ പുറകിലൊരു കഥയുണ്ട്. ഉണ്ടോ? ഇവിടെ എല്ലാം പല സ്ഥലത്തും കൊത്തി വെച്ചിട്ടുണ്ട്. ഇത് കൊത്തി വെക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1990കളിൽ ഇവിടെ വലിയൊരു അവലാൻഷ് ഉണ്ടായി. അപ്പോൾ അവലാൻഷിൽ ഇവിടെ ഉണ്ടായിരുന്ന മരങ്ങളൊക്കെ അങ്ങോട്ട് പോയി, എല്ലാം താഴെ വീണു. അപ്പോൾ ഇവർ ഉണ്ടായിരുന്ന മരങ്ങളും ആ പകുതിയായിട്ട് നിൽക്കുന്ന മരങ്ങളും ഒക്കെ വെച്ച് അവർ ഇങ്ങനെയൊരു കലാരൂപം ഇവിടെ ഉണ്ടാക്കിയേക്കാണ്. അവിടെ ഒരു പരുന്തിനെ കൊത്തിയിട്ടുണ്ട്. പിന്നെ ഒരു കുറുക്കൻ. അങ്ങോട്ട് മേളിലേക്ക് ആൾക്കാരെ കൊത്തിയിട്ടുണ്ട് അവിടെ. അതുപോലെ മൃഗങ്ങളും. ചില മരങ്ങളിൽ അവർ അതുപോലെ തന്നെ കൊത്തി വെച്ചിട്ടുണ്ട്. മരത്തിൻ്റെ അടിഭാഗമൊക്കെ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ചിലതൊക്കെ അവർ വേറെ കൊത്തിയിട്ട് കൊണ്ടുവന്ന് വെച്ചേക്കാണ്. ഒരു മയിൽ, അപ്പുറത്തൊരു കരടിയുണ്ട്. ഞങ്ങളങ്ങനെ താഴെയുള്ള ലേക്കിൻ്റെ അവിടുന്ന് കയറി വീണ്ടും മേലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ബ്രിയൻസ് കാണാം. ലേക്കിൻ്റെ ഒരു സൈഡും ഒക്കെ അവിടെ കാണാം. ഞങ്ങൾ പതുക്കെ മല കയറുകയാണ്. മരത്തെ കൊത്തി രൂപങ്ങൾ ഇപ്പോഴും ഉണ്ട്. നമ്മൾ തിരിച്ചിറങ്ങുമ്പോഴും വ്യൂവിനൊരു വ്യത്യാസവും ഇല്ല. ശരിക്കും ലേക്കും കാണാം, ആ വാലിയും കാണാം. നല്ല സൂപ്പർ വ്യൂ ആണ്. പക്ഷെ ഇത് കുറച്ച് കയറ്റമുണ്ട് ഈ വഴി. അവിടെ നിന്ന് ഇവിടെയൊന്നും ഇപ്പോൾ ഇത്ര ഞങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. കുറച്ച് ഇറക്കമായിരുന്നു കൂടുതലും. കുറച്ചുകൂടെ കയറ്റമായി. അപ്പം ഞങ്ങളിന്ന് ഉച്ചഭക്ഷണത്തിന് ആ റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു 10 മിനിറ്റും കൂടി, കുറച്ച് കയറ്റം കൂടെ കയറണം. ഇനിയിപ്പോൾ നമ്മൾ ഗീസ്ബാഹ് വാട്ടർഫോൾ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾ ഇപ്പോൾ കയറിയ അക്സാൽപ്പിൻ്റെ താഴെയായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ആ ആൽപ്പിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഒരു വലിയ വെള്ളച്ചാട്ടമാണ്. അവിടുന്ന് ഇങ്ങനെ വന്ന് വെള്ളത്തുണ്ട്. അത് ചെല്ലുമ്പോൾ നമുക്ക് കാണാം. ആ ഒരു ഇങ്ങനെ വന്ന് താഴത്തെ കൂടെ പോയി ഈ വെള്ളം ശരിക്കും പറഞ്ഞാൽ താഴെ ലേക്കിൽ ചെന്ന് കയറും. നല്ല സൂപ്പർ വെള്ളച്ചാട്ടമാണ്. താഴത്തേക്ക് പോയി നോക്കാം. ആ കാണുന്ന ഒരു 5 സ്റ്റാർ ഹോട്ടലും റെസ്റ്റോറൻറ്റുമാണ്. ലേക്കിൻ്റെ വ്യൂ ഉണ്ട് അവിടുന്ന്. അതുപോലെ നമ്മളിങ്ങനെ തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇവിടെ വെള്ളച്ചാട്ടമാണ്. ഇങ്ങനെ മേളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല സൂപ്പർ വെള്ളച്ചാട്ടമാണ്. ശരി മേളിലേക്ക് പോകുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ മേളിൽ നിന്നുള്ള വ്യൂ കാണാൻ വേണ്ടി കുറച്ചൊന്ന് മേളിലേക്ക് കയറുകയാണ്. നല്ല സ്റ്റീപ്പായിട്ടുള്ള കയറ്റമാണ്. അപ്പോൾ നമുക്ക് മേളിൽ പോയി നോക്കാം അങ്ങനെ ഉണ്ടെന്നുള്ളത്. നല്ല വഴി, നല്ല രസമുള്ള വഴിയാണ്. നല്ല പഴയകാല മരങ്ങളും നല്ല ഭംഗിയുള്ള വഴിയാണ്. കുറച്ചുകൂടെ അടുത്ത് വന്നേക്കാണ്. കുറച്ച് വെള്ളത്തിൻ്റെ വീര്യം കൂടും. നമുക്ക് അതിൻ്റെ ആ വെള്ളം വീണ അടി ചെന്ന് നോക്കാം. നല്ല സൂപ്പർ വ്യൂ ആണ്. അങ്ങനെ ഞങ്ങൾ പതുക്കെ വെള്ളച്ചാട്ടത്തിൻ്റെ മെയിൻ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ എല്ലാം പതികളൊക്കെ നല്ല ഭംഗിയായി കെട്ടി ഉണ്ടാക്കി രക്ഷപ്പെട്ടിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ വന്നേക്കാണ്. നല്ല സൂപ്പറായിട്ടുള്ള സ്ഥലം. നല്ല ഭംഗിയുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ നടന്ന് ഇപ്പോഴത്തെ സൈഡിലേക്ക് വന്നേക്കാണ്. നല്ല വ്യൂ ആണ് ഇവിടെ, നല്ല ഭംഗിയുണ്ട് കാണാം. താഴത്ത് ലേക്കും കാണാം, ആ ഹോട്ടലും കാണാം. നല്ല രസമുള്ള വഴിയാണ്. ഒരു സൈഡിൽ കൂടി വെള്ളവും മഴയും നല്ല ഭംഗിയുണ്ട് കാണാൻ. നിറച്ചും ചെടികളും പാലവും ഒക്കെ ഉണ്ട്. ഇവിടെ കൂടി കുറേ ഊടുവഴികളും ഉണ്ട്. നല്ല രസമായിരിക്കും. നമ്മളിത് അക്സാൽപ്പിൽ വരുവാണെങ്കിൽ അവിടെ നിന്ന് താഴത്തേക്ക് കുറച്ച് ഇറങ്ങിയാൽ മതി. ഒരു 5 കിലോമീറ്റർ 4 കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് നമുക്ക് 2 ഏരിയയും കവർ ചെയ്യാം, ലേക്കും കവർ ചെയ്യാം. കുഴപ്പമില്ല, നല്ലൊരു 1 ഡേ ട്രിപ്പാണത്. അപ്പം നമ്മളങ്ങനെ ഇടയ്ക്കൊക്കെ ഇറങ്ങി ബ്രിയൻസ് ലേക്കിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. നല്ല നീല വെള്ളമാണ്, നല്ല മനോഹരമായിട്ട്. നമ്മൾ ഇന്ന് രാവിലെ മലയുടെ മേളിൽ നിന്ന് കണ്ട ആ ലേക്കാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പോൾ നല്ല നീലയായിട്ട് ഇപ്പോൾ മഴയൊക്കെ പെയ്ത് കിടക്കുന്നുണ്ട്. നല്ല നല്ല മനോഹരമായിട്ട് ഇരിക്കുന്നുണ്ട്. മലകളിലൊക്കെ ഇപ്പോഴും കോടമഞ്ഞുണ്ട് കുറച്ച്. നല്ല ഭംഗിയായിട്ടിരിക്കുന്നു. ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവസാന ഭാഗമാണ്. ഇവിടെ വന്ന് ലേക്കിലേക്ക് ചേരുകയാണ്. നല്ല ഒച്ചയാണ് വെള്ളത്തിൻ്റെ. ഇവിടെ നടക്കാനുള്ള ഹൈക്കിംഗ് ട്രയലും ഉണ്ട്. ഇങ്ങനെ വന്ന് ലേക്കിലേക്ക് വന്ന് ചേർന്ന് പോവാണ്. അവിടെയാണ് അത് രണ്ടുപേരും കൂട്ടുമുട്ടുന്നത്. ഇപ്പം ഞങ്ങൾ പതുക്കെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വ്ളോഗ് വരുന്നവരെ ബൈ.